കുത്തി കുത്തിയുള്ള ചുമ അഥവാ ഡ്രൈ കഫ് ആയുർവേദത്തിൽ വാതജകാസം അഥവാ ശുഷ്കകാസം എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള കണ്ടീഷൻസിൽ ഒരുപാട് പേര് കുരുമുളക് പോലുള്ള തീക്ഷ്ണമായിട്ടുള്ള ഔഷധങ്ങൾ പേഷ്യൻസിനും അല്ലെങ്കിൽ സ്വയമേ കഴിക്കാറുണ്ട്. ഇങ്ങനെ കഴിച്ചാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി രൂക്ഷമായിട്ടുള്ള ഈ കണ്ടീഷനിൽ നിങ്ങൾ കൂടുതൽ തീക്ഷ്ണമായിട്ടുള്ള മരുന്ന് കഴിച്ചാൽ ആ ഒരു അവസ്ഥ കൂടാനേ ചാൻസ് ഉള്ളൂ. ഇതിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള മെഡിസിൻ എന്ന് പറയുന്നത് ആടലോടകമാണ്. ഒരു 2-3 ആടലോടകത്തിൻ്റെ ഇല കഴുകി വൃത്തിയാക്കി അത് വാട്ടിപ്പിഴിഞ്ഞ നീരിലേക്ക് കുറച്ച് കൽക്കണ്ടവും അതുപോലെ കുറച്ച് ശുദ്ധമായ പശു നെയ്യും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ദിവസത്തിൽ 4 നേരം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഭക്ഷണത്തിന് മുൻപായാലും ശേഷമാണെങ്കിലും ഒരു അരമണിക്കൂർ ഗ്യാപ്പ് കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ ചുമയ്ക്കും എല്ലാ പൊടിക്കൈകളും യൂസ്ഫുൾ ആവണമെന്നില്ല. അപ്പോൾ ഒരു വൈദ്യ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങൾ ഏതൊരു മെഡിസിൻ ആണെങ്കിലും ചൂസ് ചെയ്യേണ്ടതാണ്.